എല്ലാവർക്കും ബീനാസ് ഹോം കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഗ്രിൽഡ് ഷവർമ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് 1/2 കിലോ ചിക്കനിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചതാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, 2.5 ടേബിൾ സ്പൂൺ തൈര്, 1/2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. തൈര് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനിൽ ചേർത്ത് കൊടുക്കാം. ചിക്കനിലെ എല്ലാ പൊടികളും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഷവർമയ്ക്കുള്ള ചിക്കൻ ചുട്ടെടുക്കാനായിട്ടുള്ള തീ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് വെച്ച് കൊടുക്കാം. ചിക്കൻ ചുട്ടെടുക്കാനുള്ള ഗ്രില്ല് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഓരോ പീസുകൾ നമുക്ക് ഈ ഗ്രില്ലിലേക്ക് വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് അടച്ചു വെക്കാം. ചിക്കൻ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് ഓരോ പീസ് മാറ്റാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം മാറ്റി നമുക്ക് ചെറിയ പീസാക്കി എടുക്കണം. ചിക്കൻ എല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലെറ്റ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. കാബേജ് അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. തക്കാളിയും കാബേജും ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കുബൂസ് എടുത്ത് ഇതേപോലെ 2ആയിട്ട് പൊളിച്ചെടുക്കണം. ഇതിൽ മയോനൈസ് ചേർത്ത് കൊടുക്കുക. നന്നായി ചേർത്ത് കൊടുക്കണം മയോനൈസ്. 2 സൈഡിലും അത്യാവശ്യം മയോനൈസ് ചേർത്ത് കൊടുക്കുക. എന്നാലാണ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുക. എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സാലഡും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മേളിൽ കച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മടക്കിയിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. കുബൂസ് ഒരു ഫോയിൽ പേപ്പർ എടുത്ത് നമുക്ക് ഈ കുബൂസ് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഷവർമ ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവർമയാണ്. ചുട്ടെടുത്ത ചിക്കൻ വെച്ചിട്ടുള്ള ഷവർമയാണ്.